മൂന്നാർ ടൗണിൽ നിന്നും ഉദുമൽപേട്ട റൂട്ടിൽ 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇരവിക്കുളം നാഷണൽ പാർക്കിൻ്റെ എൻട്രൻസിൽ എത്തിച്ചേരാവുന്നതാണ്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് വനം വകുപ്പിൻ്റെ ബസ്സിലാണ് മുകളിലേക്ക് പോകുന്നത്. പ്രൈവറ്റ് കാറുകളോ മറ്റ് വാഹനങ്ങളോ അനുവദനീയമല്ല. രാവിലെ 7:30 മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് ഇവിടുത്തെ സമയം. ഈ സമയങ്ങളിൽ നിരന്തരം ബസ് സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം 5 മണി വരെ ഇവിടെ നമുക്ക് തങ്ങാവുന്നതാണ്. 5 മണിക്കാണ് ലാസ്റ്റ് ബസ് തിരിച്ച് താഴോട്ട് വരുന്നത്. ഇരവിക്കുളം നാഷണൽ പാർക്കിനെ കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു സ്റ്റാളും താഴെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഇരവിക്കുളം നാഷണൽ പാർക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാറിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് വരയാടുകളെയൊക്കെ കണ്ട് ഇരവിക്കുളം നാഷണൽ പാർക്കിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഇത് സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് യാത്രക്കാരൊക്കെ ഉണ്ട്. നല്ല തിരക്കുണ്ട് ഇടാ. ഇവിടെ ഒരുപാട് ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ സൈൻ ബോർഡ്സും ഇൻഫർമേഷൻ ബോർഡ്സും ഒക്കെ കാണാൻ പറ്റും. പശ്ചിമഘട്ട മലനിരകളിൽ 97 ചതുരശ്ര കിലോമീറ്ററിലേറെ സ്ഥലത്ത് പരന്നു കിടക്കുന്നതാണ് ഈ ഉദ്യാനം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യമുള്ള സ്ഥലങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. വനം വന്യജീവി വകുപ്പിൻ്റെ കീഴിലാണ് ഈ സ്ഥലം. വരയാടുകളാണ് ഇവിടുത്തെ പ്രധാനമായ ജീവിവർഗം. അടുത്തുള്ള ചിന്നാർ ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതം കൂടി ചേരുമ്പോൾ പശ്ചിമഘട്ടത്തിലെ വലിയൊരു ജൈവ വൈവിധ്യ മേഖലയായി ഇത് മാറുന്നു. ഒട്ടേറെ നദികളുടെ ഉത്ഭവസ്ഥാനവും ഈ ഉദ്യാനത്തിനുള്ളതാണ്. കോർ ഏരിയ, ബഫർ ഏരിയ, ടൂറിസം ഏരിയ എന്നിങ്ങനെ ഉദ്യാനത്തെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. രാജമലയെന്നറിയപ്പെടുന്നത് ടൂറിസം ഏരിയ ആണ്. ഇവിടെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മാത്രമേ സന്ദർശകർക്ക് പ്രവേശനമുള്ളൂ. 26 തരത്തിൽപ്പെട്ട സസ്തനികൾ, 132 വിഭാഗം പക്ഷികൾ എന്നിവയെല്ലാം ഈ ഉദ്യാനത്തിനകത്ത് സുരക്ഷിതമായി ജീവിക്കുന്നുണ്ട്. ജനുവരി മുതൽ മാർച്ച് മാസം വരെ ഇവിടങ്ങളിലേക്ക് പ്രവേശനം അനുവദിക്കില്ല. മൃഗങ്ങളുടെ പ്രജനന കാലമായതിനാലാണ് ഈ കാലത്ത് സഞ്ചാരികളെ നിരോധിക്കുന്നത്. നീലക്കുറിഞ്ഞി,
പശ്ചിമഘട്ട മലനിരകളിൽ 1500 മീറ്ററിന് മുകളിൽ ചോലവനങ്ങൾ ഇടകലർന്ന പുൽമേടുകളിൽ കാണപ്പെടുന്ന കുറ്റിച്ചെടിയാണ് നീലക്കുറിഞ്ഞി. കുറിഞ്ഞി വർഗത്തിലെ റാണി എന്നും അറിയപ്പെടുന്നു. 12 വർഷം കൂടുമ്പോൾ കൂട്ടത്തോടെ പൂക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. 2006 കാലയളവിലാണ് ഇവ അവസാനമായി പുഷ്പിച്ചത്. 2018 മെയ് മാസത്തിൽ നീലക്കുറിഞ്ഞിയുടെ വരവ് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും മഴ കൂടുതൽ കാരണം സെപ്റ്റംബർ മാസത്തേക്ക് നീണ്ടു. ഏറ്റവും കൂടുതൽ കുറിഞ്ഞു പൂക്കുന്ന ഇരവികുളം ദേശീയോദ്യാനം മഴക്കൂടുതൽ മൂലം സെപ്റ്റംബർ 4 ശേഷം മാത്രമാണ് കുറിഞ്ഞു പൂത്തത് കാണാൻ തുറന്നുകൊടുത്തത്. ലോക പൈതൃക പദ്ധതിയിലേക്ക് പശ്ചിമഘട്ടത്തിനെ ഉയർത്തുന്നതിൽ കുറിഞ്ഞികൾ വളരെ ഗണ്യമായ പങ്കുവഹിച്ചിട്ടുണ്ട്.